ഫ്രണ്ട്സ് എല്ലാവർക്കും നമ്മുടെ വിജയ് വ്ളോഗിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ വീഡിയോയിലോട്ട് പോകുന്നതിന് ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാനുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരത്തെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇന്ന് ട്രൈപോഡിൻ്റെ മൈക്കിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആയിരുന്നു ഞാൻ ഇട്ടിട്ടുള്ളത്. അതിന് നമുക്കൊരു 150-100 വ്യൂ കടന്നു പോയായിരുന്നു. അപ്പോൾ നമുക്ക് അതിന് കിട്ടിയിട്ടുള്ളത് എന്ന് വെച്ചാൽ 50 താഴെ ലൈക്കാണ് ഫ്രണ്ട്സ് നിങ്ങൾക്ക് കിട്ടിയേക്കുന്നത്. നിങ്ങൾ മാക്സിമം ഒന്ന് ലൈക്ക് അടിച്ച് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യും. നിങ്ങൾക്ക് ലൈക്ക് അടിച്ചിട്ട് ഒന്നും കിട്ടിയിട്ട് നിങ്ങൾക്കൊരു പ്രോത്സാഹനമാണ് ഫ്രണ്ട്സ് നിങ്ങൾക്ക് ആ ലൈക്കിൽ കൂടെ കിട്ടുന്നത്. ഫ്രണ്ട്സ്, വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. നിങ്ങൾ അടിപൊളി ഒരു കമൻറ്റ് ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ അടിപൊളി ഒരു കമൻറ്റ് ചെയ്ത് നിങ്ങളത് പിൻ ചെയ്യുന്നതായിരിക്കും. മാക്സ് നല്ല അടിപൊളി ഒരു കമൻറ്റ് ചെയ്ത് നിങ്ങളത് തീർച്ചയായിട്ടും നിങ്ങളത് പിൻ ചെയ്യുന്നതായിരിക്കും. എനിക്കത് ഇഷ്ടപ്പെട്ടൊരു കമൻറ്റ് ആയിരിക്കും ഞാൻ പിൻ ചെയ്യുന്നത്. എല്ലാം കൂടെ പിൻ ചെയ്യാൻ പറ്റത്തില്ല. ഒരു മാക്സിമം നല്ലൊരു കമൻറ്റ് ആയിരിക്കും ഞാൻ പിൻ ചെയ്യാൻ പോകുന്നത്. ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്തെങ്കിലും പറഞ്ഞിട്ട് ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കിടുക്കാച്ചൊരു എക്സ്പെരിമെൻ്റ് ആണ് ഫ്രണ്ട്സ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ആ എക്സ്പെരിമെൻറ്റിൻ്റെ വീഡിയോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ടാണ് കണ്ടത് സബ്സ്ക്രൈബ് ചെയ്തതിന് തൊട്ട് തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷത്തിൽ നിൽക്കി നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിവിടെ എക്സ്പെരിമെൻറ്റിൻ്റെ എടുത്തേക്ക് വെച്ചാൽ നമ്മളിവിടെ ഒരു തീപ്പെട്ടി ബോക്സ് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. കുറച്ചൊരു തീപ്പെട്ടി ബോക്സ് എടുത്തിട്ടുണ്ട്. ആ തീപ്പെട്ടി ബോക്സിൽ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ 2 തീപ്പെട്ടി കമ്പ് വേണം. 2 വെറും മതി, 2 മതി. അതാ പറഞ്ഞാൽ സിമ്പിൾ എക്സ്പെരിമെൻ്റ് ആണ് നിങ്ങളെ കാണിക്കുന്നത്. 2 എടുത്തിട്ട് നമുക്ക് നണ്ട് ഇവിടെ ആണെങ്കിൽ നമ്മൾ തറയിലാണെങ്കിൽ കുറച്ച് മണ്ണിട്ടിട്ടുണ്ട്. ആ മണ്ണിലാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഈ കമ്പ് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നമുക്ക് കമ്പ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ കമ്പാണെങ്കിൽ ചരിച്ച് നമുക്കാണെങ്കിൽ അതിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. ചരിച്ച് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കാണെങ്കിൽ വീണ്ടും ഒരു തീപ്പെട്ടി കമ്പ് എടുത്തിട്ട് അതാണെങ്കിൽ നമുക്ക് അതിന് നടുക്കോട്ടൊന്ന് കത്തിച്ചു കൊടുക്കണം. അത് കത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് നേരെ അത് പൊങ്ങി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു കാഴ്ചയാണ് നിങ്ങൾ ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വൃത്തിയായിട്ട് അത് പൊങ്ങി വന്നിട്ടുണ്ട്. എന്നിട്ട് അത് താന്നു പോയിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു എക്സ്പെരിമെൻ്റ് ആണ്. ഞാൻ പറഞ്ഞാൽ മാത്രം പോലെ അടിപൊളിയാണ്. നിങ്ങളും കൂടെ ഒന്ന് വീട്ടിൽ ചെയ്ത് നോക്കണം. നല്ലൊരു എക്സ്പെരിമെൻ്റ് ആണ്. നിങ്ങൾക്കത് കണ്ടേ ആയിരിക്കും. പിന്നെ ഇത് കുട്ടികളൊന്നും ആരും ഇത് അനുകരിക്കരുത്. 10 വയസ്സിൻ്റെ താഴെയുള്ള കുട്ടികളൊന്നും ആരും ഇത് അനുകരിക്കരുത്. ഞാനും ചുമ്മാ ഒന്ന് ഫണ്ണിക്ക് വേണ്ടി നമ്മളൊന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നമ്മൾ നല്ലൊരു സ്പാർക്കും അത് രണ്ടുകൂടെ ജോയിൻറ്റ് ചെയ്തപ്പോൾ അത് പൊങ്ങി വന്നത് നല്ലൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ ഇത് കണ്ടത്. കൊച്ചൊരു എക്സ്പെരിമെൻ്റ് ആണ്. അധികം ചിലവൊന്നുമില്ല. വെറും ഒരു തീപ്പെട്ടി കമ്പ് മാത്രമാണ് നമുക്കിതിന് ചിലവായത്. അത്രയൊന്നുമില്ല. കൊച്ചൊരു എക്സ്പെരിമെൻ്റ് ആയിരുന്നു. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങളാണെങ്കിൽ ഒരു എക്സ്പെരിമെൻറ്റ് മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ഇനിയും നല്ല അടിപൊളിയായിട്ടുള്ള എക്സ്പെരിമെൻ്റായിട്ട് ഞാൻ വീണ്ടും എത്തും ഞാൻ. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്കാണെങ്കിൽ ഫസ്റ്റ് പറഞ്ഞ കാര്യം നിങ്ങൾ ആരും മറക്കണ്ട. നിങ്ങൾ അടിപൊളി ഒരു കമൻറ്റ് ചെയ്താൽ നിങ്ങൾ തീർച്ചയായിട്ടും പിൻ ചെയ്യുന്നതായിരിക്കും. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കമൻറ്റ് ഞാൻ പിൻ ചെയ്യുന്നതായിരിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് ചെയ്യുക. അഭിപ്രായ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ നല്ല വീഡിയോ വീണ്ടും കാണുന്ന പ്രതീക്ഷയിൽ ബൈ.